ഹായ് ഹലോ, ഞാൻ കൃഷയാണ്. എല്ലാവർക്കും ദ മലയാളി പോഡ്കാസ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ദ മലയാളി പോഡ്കാസ്റ്റ് ഒരു വീക്ക്ലി പോഡ്കാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും പുതിയ എപ്പിസോഡ് കേൾക്കാൻ നിങ്ങൾ എവിടെയാണ് പോഡ്കാസ്റ്റ് കേൾക്കുന്നത് അവിടെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ പോഡ്കാസ്റ്റിംഗ് ആരംഭിച്ചിട്ട് ജൂലൈ 14 വരുമ്പോൾ ഒരു വർഷം. ഞാനിന്ന് വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒന്ന് തന്നെയാണ് എൻ്റെ ഈ പോഡ്കാസ്റ്റ്. ഈ കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ ഒരുപാട് പുതിയ ആളുകളെ പരിചയപ്പെടാൻ ഈ പോഡ്കാസ്റ്റ് ഒരു കാരണമായി. ദ മലയാളി പോഡ്കാസ്റ്റ് കേട്ട് മെയിൽ വഴിയും സോഷ്യൽ മീഡിയ വഴിയും ഒരുപാട് പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഓരോ എപ്പിസോഡ് കേട്ടും ഒരു ചെറിയ റിവ്യൂ പറയുന്ന കുറച്ചധികം ആളുകൾ നിങ്ങൾക്കിടയിലുണ്ട്. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ തന്നെയാണ് എന്നെ പിന്നെയും പിന്നെയും പോഡ്കാസ്റ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം. എല്ലാ ചൊവ്വാഴ്ചയും പുതിയ എപ്പിസോഡ്. അങ്ങനെയാണ് നമ്മളിപ്പോൾ പോഡ്കാസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ചില ആഴ്ചകളിൽ നമുക്ക് പോഡ്കാസ്റ്റ് ചെയ്യാൻ സാധിക്കാറില്ല. അപ്പോൾ ചില മെയിലുകളും മെസ്സേജസും വരും, എന്തേ ഈ ആഴ്ച എപ്പിസോഡൊന്നുമില്ലേ. നിങ്ങളുടെ ആ ഒരു സ്നേഹം കാണുമ്പോഴാണ് ഞാൻ മുടക്കം കൂടാതെ എല്ലാ ചൊവ്വാഴ്ചയും എപ്പിസോഡായിട്ട് വരുന്നത്. ആദ്യമായി ഞാൻ പോഡ്കാസ്റ്റ് ഇറക്കിയപ്പോൾ അത് കേട്ട അഭിപ്രായം പറഞ്ഞത് എൻ്റെ രണ്ട് സുഹൃത്തുക്കളായിരുന്നു. അവർ തന്ന കൃത്യമായൊരു അഭിപ്രായം തന്നെയാണ് എന്നെ പിന്നെ മുന്നോട്ട് പോകാൻ സഹായിച്ചത്. ആദ്യ എപ്പിസോഡ് ആദ്യ ആഴ്ചയിൽ കേട്ടത് വെറും 10 പേരായിരുന്നു. ഇന്ന് ഒരു പുതിയ എപ്പിസോഡ് ഇറങ്ങുമ്പോൾ ആദ്യ ആഴ്ചയിൽ കേൾക്കുന്നത് ആയിരങ്ങളാണ്. തുടക്കത്തിൽ പോഡ്കാസ്റ്റ് കേട്ട അഭിപ്രായം പറഞ്ഞ എൻ്റെ രണ്ട് സുഹൃത്തുക്കളാണെങ്കിൽ ഇന്ന് ഓരോ എപ്പിസോഡ് ഇറങ്ങുമ്പോഴും എനിക്ക് പുതിയ സുഹൃത്തുക്കളെ കിട്ടുകയാണ്. ഒരുപാട് പേര് ഓരോ എപ്പിസോഡും കേട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാറുണ്ട്. അതിൽ നല്ലത് മാത്രമല്ല കേട്ടോ, ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെട്ടില്ല, എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ അഭിപ്രായം പറയാറുണ്ട്. പിന്നെ ചിലരുണ്ട് അവർക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള വിഷയങ്ങൾ എനിക്ക് സജസ്റ്റ് ചെയ്യാറുണ്ട്. പോഡ്കാസ്റ്റിൻ്റെ ലെങ്ത് കൂട്ടാമോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് മെസ്സേജസൊക്കെ വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ പോഡ്കാസ്റ്റ് ചെയ്യുന്നത് ഒരു 15-20 മിനിറ്റ് എന്ന ഒരു ലെങ്ത്തിലാണ്. നിലവിൽ സോളോസ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ആ ഒരു ലെങ്ത് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഒരു ഡിസ്കഷൻ ടൈപ്പ് എപ്പിസോഡ് ചെയ്യുമ്പോൾ തീർച്ചയായും അതൊരു 30+ മിനിറ്റ്സിൽ എന്തായാലും പോകുന്നതായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ തന്നെ ഒരു 5-6 എപ്പിസോഡ്സ് ഡിസ്കഷൻ ടൈപ്പ് പോഡ്കാസ്റ്റ് ചെയ്തായിരുന്നു. ആദ്യം ചെയ്തത് നമ്മുടെ സോൾട്ട് മാംഗോ ട്രീ പോഡ്കാസ്റ്റിൻ്റെ ഹോസ്റ്റായ അച്യുതനായിട്ടൊരു എപ്പിസോഡായിരുന്നു. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ അനുവായിട്ടൊരു എപ്പിസോഡ് ചെയ്തായിരുന്നു. പിന്നെ പർപ്പിൾ പോഡ്കാസ്റ്റിൻ്റെ കോ ഹോസ്റ്റായ നന്ദനയുടെ ഒപ്പം ഒരു എപ്പിസോഡ് ചെയ്തായിരുന്നു. കൂടാതെ ആദിനയുടെ ഒപ്പം, നമ്മുടെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ് ആദിനയുടെ ഒപ്പം, ഒരു എപ്പിസോഡ് ചെയ്തായിരുന്നു. അതൊക്കെ നല്ല റീച്ച് കിട്ടിയൊരു എപ്പിസോഡ്സായിരുന്നു. പിന്നെ എൻ്റെ ലാപ്ടോപ്പ് ചെറുതായിട്ടൊന്ന് പണി മുടക്കി, അതുകൊണ്ടാണ് നമ്മുടെ ഡിസ്കഷൻസ് പിന്നെ ചെറുതായിട്ട് ലാഗായത്. പിന്നെ ഈ ഇടക്ക് നമ്മുടെ ആദി റാൻഡം തോട്ട്സ് പോഡ്കാസ്റ്റിൻ്റെ ഹോസ്റ്റ് ആദ്യം ആദ്യം സുഹൃത്തുമായിട്ടൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. അതൊരു കോൾ റെക്കോർഡായിരുന്നു, അതുകൊണ്ട് ക്വാളിറ്റി കുറച്ച് കുറവായിരുന്നു. പിന്നീട് ഞാൻ ഇങ്ങോട്ട് ഡിസ്കഷൻസ് ഒന്നും ചെയ്തിട്ടില്ല, ലാപ്ടോപ്പൊക്കെ വാങ്ങിച്ച്. തീർച്ചയായും ഡിസ്കഷൻ എപ്പിസോഡ്സ് ആയിട്ട് ഞാൻ വരും. ഒരു വർഷം മുന്നേ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയല്ല മലയാളം പോഡ്കാസ്റ്റിന് ഇന്ന്. ഇന്ന് ഒരുപാട് പുതിയ പോഡ്കാസ്റ്റേഴ്സ് വരുന്നുണ്ട്, അതിലുപരി ഒരുപാട് പേര് പോഡ്കാസ്റ്റ് കേൾക്കുന്നുണ്ട്, കൂടുതൽ പേര് പോഡ്കാസ്റ്റ് എന്താണെന്ന് അറിയുന്നുണ്ട്. തുടക്കത്തിൽ ഞാൻ പോഡ്കാസ്റ്റിനെ പറ്റി പറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്ത് ചോദിച്ചായിരുന്നു, പോഡ്കാസ്റ്റ് യൂട്യൂബിലുണ്ടോ? ആരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല, ആ ടൈമിൽ എന്താണ് പോഡ്കാസ്റ്റ് എന്ന് ആർക്കും വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടായിരുന്നില്ല. പക്ഷേ പോഡ്കാസ്റ്റ് 2 ടൈപ്പുണ്ട്, വീഡിയോ പോഡ്കാസ്റ്റിംഗ് ഉണ്ട്, ഓഡിയോ പോഡ്കാസ്റ്റിംഗ് ഉണ്ട്. നമ്മളിന്ന് യൂട്യൂബിൽ കാണുന്ന ഒട്ടുമിക്ക വീഡിയോസും ഒരു പോഡ്കാസ്റ്റ് ഫോർമാറ്റ് തന്നെയാണ്. വിഷ്വലി ഒരുപാട് ഇമ്പോർട്ടൻസ് ഇല്ലാതെ ഒരു വ്യക്തി ഇരുന്ന് സംസാരിക്കുന്ന ഒരു പോഡ്കാസ്റ്റ് ഫോർമാറ്റ് തന്നെയാണ് എല്ലാവരും കാണുന്ന മെയിൻ പോഡ്കാസ്റ്റ് ചാനലുകൾ അല്ലെങ്കിൽ വീഡിയോസ് എന്നൊക്കെ പറയാം. പല യൂട്യൂബ് ചാനലുകളും നമ്മുടെ ഡാറ്റ ഒരുപാട് കളയുന്നുണ്ട്. പിന്നെ ഒരുപാട് യൂട്യൂബ് ചാനൽസ് റൺ ചെയ്യുന്നത് ആ ഗൂഗിൾ ആഡ്സിന് വേണ്ടി മാത്രമാണ്. ഈ പോഡ്കാസ്റ്റിംഗ് പൊതുവെ ആരും തുടങ്ങാത്തതും അതുകൊണ്ടാണ്. പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ചേട്ടാ പോഡ്കാസ്റ്റിംഗ് വരുമാനം വല്ലതും കിട്ടുമെന്നൊക്കെ ചോദിച്ചു. ഞാൻ
സത്യസന്ധമായിട്ട് പറയാറുണ്ട്, പ്രത്യേകിച്ച് വരുമാനമൊന്നും പോഡ്കാസ്റ്റിംഗ് കിട്ടില്ല. ഞാൻ അവരോട് പറയാറുണ്ട്, ഒരു ഗൂഗിൾ ആഡ്സെൻസ് ഒന്നും പോഡ്കാസ്റ്റിൽ വർക്കാവില്ല, അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ ആഡ്സ് കണ്ട് കിട്ടുന്ന വരുമാനം അത് പോഡ്കാസ്റ്റിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പല മലയാളം പോഡ്കാസ്റ്റുകളും നിർത്തിപ്പോയതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. നമ്മളിന്ന് കേൾക്കുന്ന ഒട്ടുമിക്ക മലയാളം പോഡ്കാസ്റ്റുകളും ഒരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്ന പോഡ്കാസ്റ്റാണ്. നമ്മുടെ ഈ ഒരു പോഡ്കാസ്റ്റും ആ ഒരു പാഷൻ അതുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നതാണ്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും. ഈ ഒരു പോഡ്കാസ്റ്റിംഗ് ആരംഭിക്കണമെങ്കിൽ നമുക്ക് വളരെ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വേണ്ട. ഒരു നല്ല മൈക്ക് ഉണ്ടെങ്കിൽ നമുക്കൊരു പോഡ്കാസ്റ്റ് ആരംഭിക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാങ്ങിച്ച മൈക്ക്, ഞാനൊരു 3000 ഒരു മൈക്കാണ് വാങ്ങിച്ചത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ എന്തായാലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആയിരം നോക്കൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പോഡ്കാസ്റ്റിംഗ് തുടങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു മൈക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞാൻ പോഡ്കാസ്റ്റ് തുടങ്ങിയിട്ട് ഒരു 3 ശേഷമാണ് ഒരു മൈക്ക് വാങ്ങിച്ചത്. അത്യാവശ്യം ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ എനിക്ക് പോഡ്കാസ്റ്റിംഗിൽ നിന്ന് വന്നിട്ടുള്ളൂ. ഇന്ന് പോഡ്കാസ്റ്റിങ്ങിലേക്ക് ഒരുപാട് സെലിബ്രിറ്റീസ് വരുന്നുണ്ട്. കാരണം സെലിബ്രിറ്റീസിനെ സംബന്ധിച്ച് അവർക്ക് വളരെ എളുപ്പത്തിലൊരു പോഡ്കാസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഓഡിയോ പോഡ്കാസ്റ്റ് നേരോട് ഞാൻ പറഞ്ഞത്, ഒരു വീഡിയോ പ്രൊഡക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണം, പിന്നെ അതിന് വേണ്ടി കെട്ടി ഒരുങ്ങിയിരിക്കണം. പക്ഷേ പോഡ്കാസ്റ്റ് ആകുമ്പോൾ അവർക്ക് പറയാനുള്ള കാര്യം അവർക്ക് പറയാൻ പറ്റും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് പല ഇൻഫ്ലുവൻസേഴ്സും പല സെലിബ്രിറ്റീസും പോഡ്കാസ്റ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്. ഈ പോഡ്കാസ്റ്റിംഗ് ചെയ്യുമ്പോൾ ഞാൻ നേരിടുന്ന പ്രധാന വെല്ലുവിളി അത് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് തന്നെയാണ്. എൻ്റെ വീട് ഒരു പുഴയുടെ അടുത്താണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് പക്ഷികളൊക്കെ സ്ഥിരമുണ്ട്. അപ്പോൾ ഈ പകൽ സമയങ്ങളിലൊന്നും എനിക്ക് ഈ പോഡ്കാസ്റ്റ് റെക്കോർഡ് ചെയ്യാൻ സാധിക്കില്ല. ഞാൻ കൂടുതലും വളരെ വൈകി രാത്രി 12 ആ സമയത്തൊക്കെയാണ് പോഡ്കാസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നത്. പിന്നെ രാത്രി ചില ദിവസങ്ങളിൽ ചീവീടും പട്ടിയുടെ ഒച്ചയൊക്കെ കാരണം അത് നടക്കാറില്ല. അങ്ങനെയൊക്കെയാണ് പലപ്പോഴും എപ്പിസോഡ്സ് മിസ്സാകുന്നത്. എൻ്റെ എപ്പിസോഡുകൾ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്നൊക്കെ പറയുന്നത് അത് കോപ്പിയടിയാണ്. അത് ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം. പിന്നെ എൻ്റെ ഫേവറേറ്റ് മൈ സ്റ്റോറിയാണ്. അത് പലരോട് ചോദിച്ചിട്ടുണ്ട്, അത് നിൻ്റെ കഥയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആക്ച്വലി അത് എൻ്റെ സ്റ്റോറിയല്ല, ഞാൻ എഴുതിയ ഒരു സ്റ്റോറിയാണ്. അത് തുടക്കത്തിൽ ചെയ്തത് കൊണ്ട് തന്നെ അതിലൊരുപാട് പോരായ്മകളുണ്ട്. പക്ഷേ ഇന്നും പലരും കേട്ട അഭിപ്രായം പറയുന്നൊരു ഒരു എപ്പിസോഡ്സാണ് മൈ സ്റ്റോറി. പിന്നെ പ്രണയത്തെപ്പറ്റി പറഞ്ഞ എപ്പിസോഡുകൾ, അതിലിന്നും ഒരുപാട് ലിസണേഴ്സ് ഉണ്ട്. അത് പലരും ഇങ്ങനെ ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അതിനാണ് എനിക്ക് ഇപ്പോഴും ആളുകൾ ഇങ്ങനെ DM ചെയ്യുന്നത്. മൈ സ്റ്റോറിയുടെ സെക്കൻഡ് പാർട്ട് പലരും ചോദിച്ചായിരുന്നു, ഞാനും എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യുന്നത്. ഞാനതിൻ്റെ ഒരു പ്ലാനിങ്ങിലാണ്, പക്ഷേ ഇനി ചെയ്യുമ്പോൾ ഇത്രയും കൂടി പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്തിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ടൊരു ഡിലേ ആണ്, പക്ഷേ ഉടനെ നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. പോഡ്കാസ്റ്റിംഗ് തുടങ്ങാൻ താല്പര്യമായിട്ട് ഒരുപാട് പേര് എന്നെ കോണ്ടാക്റ്റ് ചെയ്തിട്ടുണ്ട്. പറ്റുന്ന പോലെയെല്ലാം ഞാൻ അവരെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. ദ മലയാളി പോഡ്കാസ്റ്റിൻ്റെ പേരിൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഒരുപാട് പേര് എനിക്ക് DM ചെയ്യും എങ്ങനെ പോഡ്കാസ്റ്റ് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചെറിയൊരു വീഡിയോ ഉണ്ടാക്കി യൂട്യൂബിലിട്ടു എങ്ങനെ പോഡ്കാസ്റ്റ് തുടങ്ങാം. ആ രീതിയിൽ അത് ഒരുപാട് പേർക്ക് ഉപകരിച്ചിട്ടുണ്ട്. യൂട്യൂബ് പോലെ ഒരു ഒറ്റ പ്ലാറ്റ്ഫോമിലല്ല നമ്മുടെ പോഡ്കാസ്റ്റ് നിങ്ങളൊക്കെ കേൾക്കുന്നതല്ലേ. നിങ്ങൾ പലരും പല പ്ലാറ്റ്ഫോമിലായിരിക്കും ഈ ഒരു പോഡ്കാസ്റ്റ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ടെക്നിക്കൽ നോളജ് ഈ പോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ വേണം എന്നുള്ളതാണ് സത്യം. കാരണം ഈ ഒരു പോഡ്കാസ്റ്റ് കേൾക്കുന്നവർ ചിലപ്പോൾ സ്പോട്ടിഫൈ ആയിരിക്കാം, ആപ്പിൾ പോഡ്കാസ്റ്റിലായിരിക്കാം, ഗാനയിലോ ജിയോ സാവനിലോ ആയിരിക്കാം, ചിലപ്പോൾ ഗൂഗിൾ പോഡ്കാസ്റ്റിലൊക്കെ. ഇങ്ങനെ ഒരുപാട് പോഡ്കാസ്റ്റിംഗ് ആപ്ലിക്കേഷൻ ഉണ്ട്. അത് തന്നെയാണ് പോഡ്കാസ്റ്റിംഗിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റും മൈനസും. നിലവിൽ ഞാൻ ഒരു പോഡ്കാസ്റ്റിൻ്റെ എപ്പിസോഡ്സ് ഒന്നും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. കാരണം ഓഡിയോ ഫോർമാറ്റ് ആയതുകൊണ്ട് എനിക്ക് തോന്നിയില്ല ചെയ്യാൻ. പക്ഷേ എനിക്ക് തോന്നിക്കൂടാന്നില്ല. പോഡ്കാസ്റ്റിംഗിൻ്റെ ഒരു പോരായ്മ അതിൽ കമൻ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നത് തന്നെയാണ്. പക്ഷേ അതൊരു പ്ലസ് തന്നെയാണ്. കാരണം നിങ്ങളൊക്കെ ആയിട്ട് ഞാൻ കണക്ട് ചെയ്യുന്നത് നിങ്ങളെനിക്ക് മെയിൽ അയക്കുന്നു, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ DM ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ പേഴ്സണലായിട്ട് പലപ്പോഴും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഒരു കമൻ്റ് ആണെങ്കിൽ നമുക്ക് അത്ര പേഴ്സണൽ കണക്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അത് തന്നെയാണ് പോഡ്കാസ്റ്റിങ്ങിൻ്റെ മറ്റൊരു നെഗറ്റീവും അല്ലെങ്കിൽ ഒരു പ്ലസ് എന്നൊക്കെ പറയാം. ഈ ഒരു പോഡ്കാസ്റ്റിങ്ങിൻ്റെ നെക്സ്റ്റ് ലെവലാണ് ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ. ഞാൻ മുന്നൊരു എപ്പിസോഡിൽ ക്ലബ് ഹൗസിനെ പറ്റി പറഞ്ഞായിരുന്നു. നമ്മൾ ദ മലയാളി പോഡ്കാസ്റ്റിങ്ങിൻ്റെ പേരിലൊരു ക്ലബും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ക്ലബ് ഹൗസിലാവുമ്പോൾ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും, പിന്നെ ഇത്തരം ചർച്ചകൾ നടത്താൻ പറ്റും. അപ്പോൾ ശരിക്കും പോഡ്കാസ്റ്റിങ്ങിൻ്റെ ചില പോരായ്മകൾ ക്ലബ് ഹൗസ് വഴി പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ട്. ദിവസവും വൈകിട്ട് 7:30 ദ മലയാളി പോഡ്കാസ്റ്റിൻ്റെ ക്ലബ് ഹൗസിലെ ക്ലബിൽ നമ്മൾ ദിവസവും റൂം ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. പലരും പോഡ്കാസ്റ്റ് കേട്ട് നമ്മൾ ക്ലബിൽ വന്ന് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ക്ലബ് ഹൗസിൻ്റെ ഒരു ബ്യൂട്ടി അതൊക്കെ തന്നെയാണ്. നമുക്ക് റൂംസ് ഹോസ്റ്റ് ചെയ്യാം, പിന്നെ ഇത്തരം പോഡ്കാസ്റ്റ് ലിസണേഴ്സായിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. ഒരുപാട് സ്കോപ്പുള്ളൊരു പ്ലാറ്റ്ഫോമാണ് പോഡ്കാസ്റ്റിംഗ്. ഫ്യൂച്ചർ വോയിസ് ബേസ് ആണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ക്ലബ് ഹൗസും ഒക്കെ ഇങ്ങനെ കയറി വരുന്നതും. പിന്നെ സ്പോട്ടിഫൈ, ഗാന, ജിയോ സാവൻ ആപ്ലിക്കേഷൻസൊക്കെ പോഡ്കാസ്റ്റിനെ കൂടുതൽ പുഷ് ചെയ്യുന്നു. പിന്നെ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ ആമസോൺ മ്യൂസിക്കിൽ പോഡ്കാസ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം എല്ലാ കമ്പനീസും പോഡ്കാസ്റ്റിനെ ഉറ്റുനോക്കുന്നുണ്ട്. അവർക്കറിയാം ഈ ഒരു പ്ലാറ്റ്ഫോം ഇനി ഒരുപാട് മുന്നോട്ട് പോകുന്നു. ഈ പോഡ്കാസ്റ്റിങ്ങിനെ സംബന്ധിച്ച് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമ്മുടെ ഫേസ്ബുക്ക്, അവരും പോഡ്കാസ്റ്റിങ്ങിലേക്ക് വന്നു എന്നതാണ്. എല്ലാ കമ്പനീസിനും അറിയാം വോയിസ് ആണ് ഫ്യൂച്ചർ. അതുകൊണ്ടൊക്കെ തന്നെ വരും വർഷങ്ങളിൽ ഒരുപാട് സാധ്യതകൾ പോഡ്കാസ്റ്റിന് തെളിഞ്ഞു വരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ യൂട്യൂബ് ഗൂഗിളിൻ്റെ ആയതുകൊണ്ട് അവർ മാത്രമാണ് യൂട്യൂബിനെ പുഷ് ചെയ്യുന്നത്. പക്ഷേ പോഡ്കാസ്റ്റിന് പ്ലാറ്റ്ഫോം എല്ലാ കമ്പനീസിനും ഉള്ളത് കൊണ്ട് തന്നെ ലോകത്തിലെ ഒട്ടുമിക്ക ബിഗ് ജയന്റ് കമ്പനീസും പോഡ്കാസ്റ്റിനെ പുഷ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പോഡ്കാസ്റ്റിൻ്റെ ഫ്യൂച്ചറിൽ യാതൊരു പേടിയും വേണ്ട. ഇനി നിങ്ങൾ പറയും, പോഡ്കാസ്റ്റ് യൂട്യൂബിന് മുകളിലെത്തുമോ ഇല്ലയോ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും അറിയിക്കണം. എൻ്റെ മെയിൽ ID themalayalipodcast@yahoo.com. ദ മലയാളി പോഡ്കാസ്റ്റിന് ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ സെർച്ച് ചെയ്താൽ നമ്മുടെ പേജസ് കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് DM ചെയ്യാം. കൂടാതെ ദ മലയാളി പോഡ്കാസ്റ്റിന് സെർച്ച് ചെയ്താൽ ക്ലബ് ഹൗസിൽ നമ്മുടെ ക്ലബും കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് വഴിയും എന്നെ കോൺടാക്ട് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഞാനിപ്പോൾ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. താങ്ക് യു.